ആണോ നീ ലോകത്തിന് കൊടുത്തതാണോ കൂടുതൽ? ആയുസിന്റെ അവസാനത്തിൽ അന്വേഷിക്കേണ്ടതില്ല. ഈ കഴിഞ്ഞ 92 വർഷം കൊണ്ട് സ്ഥിരമേ ലോകത്തിന് നൽകിയ സംഭാവന പോലെ നൽകിയിട്ടുള്ള ആത്മീയ നേതാക്കന്മാർ ചുരുക്കം. അങ്ങനെയുള്ള ഒരാളിന് നമ്മുടെ കേരളത്തിൽ ദൈവം ദാനം ചെയ്തതിന് നമ്മൾ കേരളീയർ എല്ലാവരും ഈ ദിവസം ദൈവത്തെ സ്തുതിക്കാം. ഞാൻ വിചാരിച്ചു 92 വയസ്സുള്ള തിരുമേനി യുവജനങ്ങൾ ആരാധിക്കാൻ എന്നാ കാര്യം? നിങ്ങൾക്ക് പറയാം. ഞാൻ പറയാം, തിരുമേനി കുറെ നാൾ മുമ്പ് യുവജനങ്ങളെ പോരായി. അദ്ദേഹം ഒരു യുവാവായിരുന്നപ്പോ ഇന്ത്യയുടെ പാർട്ടീഷൻ ഉണ്ട്. അന്ന് വലിയ കലാ അനേകരെ നശിപ്പിച്ചു. ആ സമയത്ത് തിരുമേനിയും കുറെ യുവാക്കന്മാരും കൂടെ വിവിധ സഭകളിൽ സമൂഹത്തിൽപ്പെട്ടവരും കൂടെ ആ രംഗസ്ഥലത്തേക്ക് പോയി. വളരെ ആവർത്തരമായ രംഗം, അവരുടെ വലിയ ശുശ്രൂഷ നിർവഹിച്ചു. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി കൂടിയപ്പോൾ എല്ലാവർക്കും അവരുടെ മതങ്ങൾ ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും വിശ്വസിക്കുന്നതിനും സ്വാതന്ത്ര്യം വേണം എന്ന് ചേർത്തു. ആദ്യം പ്രചരിപ്പിക്കുന്നതിനുള്ളതില്ല. അപ്പോൾ ചില ക്രിസ്തീയ നേതാക്കന്മാർ ചേർന്ന് നെഹ്റുവിനോട് പറഞ്ഞു, അതും കൂടെ ചേർത്തു, ഞങ്ങൾ വിശ്വസിക്കുന്നതിന്റെ ഭാഗമാണ് പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് പുതിയതൊന്നുമല്ല, പഴയതാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഫസ്റ്റ് കേൾക്കാം. അദ്ദേഹമാണ് ഇത് പൈലറ്റ് ചെയ്യുന്നത്. അദ്ദേഹം ഫസ്റ്റ് വിളിച്ചു പറഞ്ഞു, അദ്ദേഹത്തിന്റെ സെക്രട്ടറിയിൽ ഞാൻ അറിഞ്ഞു, വിളിച്ചു പറഞ്ഞു, ഇവരാരാണെന്ന് നിങ്ങൾക്കറിയാം? ഭാരതം മുൻപ് ഭരിച്ചിരുന്നത് സായിപ്പുമാര്, അവർ ക്രിസ്ത്യാനികളായിരുന്നാൽ അവർ നമ്മ ക്രിസ്ത്യാനി ഒന്നും മനസ്സിലായിട്ടല്ലായിരുന്നു, എങ്കിലും അങ്ങനെയാണ് അറിയുന്നത്. സാധാരണഗതി അവരെ ഇവിടെ ഓടിച്ചവരനുഭവിച്ചോ എന്ന് പറയുകയാണ് ചെയ്യേണ്ടത്. ഇവരോ അങ്ങനെ പറയാതെ ഈ വിഷമത നമ്മുടെ ഭാരതത്തോടുകൂടെ ചേർന്ന് അവിടെ നശിക്കുന്നവരുടെ അരിക്കൽ പോയി അവർക്ക് ആശ്വാസവും ശുശ്രൂഷകളും നൽകി അങ്ങനെ ഭാരതത്തെ വലിയ ക്രൈസിസ്, പ്രത്യേകിച്ച് ഭാരതം പുതുതായി രൂപവത്കരിക്കുന്ന ക്രൈസിസ് സഹായിച്ചവരാണ് അവിടുത്തെ ക്രിസ്തീയ യുവതി യുവാക്കന്മാർ. ഇവിടെ വന്ന് അവരുടെ ചെലവിൽ വലിയ വേല ചെയ്തതാണ് എന്ന് പണ്ഡിറ്റ് നെഹ്റു വല്ലഭായ് പട്ടേലിനോട് പറഞ്ഞു. അങ്ങനെ ക്രിസ്തീയ സഭയ്ക്ക് ഒരു സ്വാതന്ത്ര്യം കിട്ടുന്നതിന് അദ്ദേഹം വോട്ട് ചെയ്ത ആ സംഭവത്തിൽ അവിടെ പ്രവർത്തിച്ച ഒരാളാണ് നമ്മുടെ സ്ഥിതി. അതുകൊണ്ട് ഭരണഘടനയിലെ വ്യത്യാസങ്ങൾ വരുത്താൻ തന്റെ പ്രവർത്തനം കൊണ്ട് ഭാരതീയ നേതാക്കന്മാർക്ക് പ്രേരണ നൽകിയ ആളാണ് സ്ഥിതി. ഇനി നിങ്ങൾ വല്ലവരും വിചാരിച്ചാൽ നടക്കൂ? അഥവാ അങ്ങനെ നിങ്ങൾ
ചെയ്യാനുള്ള ധൈര്യമുണ്ട്. നിങ്ങൾ നമ്മളൊക്കെ ആരാധി ഓരിച്ചാൽ ഓം പ്രകാശ് ആരാണ്ട് കൊന്നെന്നും പറഞ്ഞ് മൂന്ന് ദിവസത്തെ കാലം പിടിച്ച് പോവാതിരുന്നു. അദ്ദേഹം പറയുന്നു, കൊലപാതകം ജനങ്ങളിലേക്ക് ഞാൻ പോകും. ഇത് ഈ ദർശനം അദ്ദേഹത്തിന് ഇവിടെ നിന്ന് കിട്ടി. മനുഷ്യൻ നശിക്കുന്ന സ്ഥാനത്ത് തന്റെ സ്വർഗം വിട്ടിട്ട് അനാശത്തിന്റെ രംഗത്തിലേക്ക് ഇറങ്ങുന്നു. അദ്ദേഹത്തെ പറ്റി പഠിക്കുകയും ധ്യാനിക്കുകയും അദ്ദേഹത്തിന്റെ ഇച്ഛപ്രകാരം ജീവിക്കുകയും ചെയ്ത ഒസ്താദ്യോസ്തിരുമേൻ ഒരു കൊച്ചു യേശുക്രിസ്തു. അല്ലാതെ യേശുക്രിസ്തു അല്ല, അദ്ദേഹം പല ട്രഡീഷൻസ് എല്ലാം കൂടെ ചേർന്ന, അതായത് അദ്ദേഹത്തിന്റെ മാതാവും പിതാവും ഒരു സഭയിലല്ല. അതുകൊണ്ട് രണ്ട് വലിയ ട്രഡീഷൻസ് അദ്ദേഹത്തിൽ ചേർന്നിട്ടു. അദ്ദേഹം പഠിച്ചത് ഒരു പ്രോട്ടസ്റ്റന്റ് തിയോളജിക്കൽ സെമിനാരി, അമേരിക്കയിലും പഠിച്ചത് അവിടെയാണ്. എന്നാൽ നല്ല ഓർത്തഡോക്സ് വിശ്വാസിയാണ്. അദ്ദേഹത്തിന് പുതിയ പ്രകാശം കിട്ടിയപ്പോ പഴയത് നശിപ്പിച്ചു കളയുകയാണ്. ആ പുതിയ പ്രകാശത്തിന്റെ വെളിച്ചത്തിൽ പഴയതിനെ പുതുക്കുന്നതിനായി സാധിക്കും. പല ആളുകൾക്കും ഒന്നി പഴയതിനെ പിടിച്ചുകൊണ്ട് പുതിയ പ്രകാശത്തിന് കണ്ണടച്ചു, അല്ലെങ്കിൽ പുതിയതിന്റെ പുറകെ അങ്ങ് പോവുകയും ചെയ്യും, പഴയതിനെ കളി നശിപ്പിക്കുകയും. അങ്ങനെയല്ല ഒസ്താദ്യോസ്തിരുമേൻ, തന്റെ പഴയതിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് പുഴിയ വെളിച്ചത്തെ അതിലേക്ക് സ്വീകരിച്ച് വലിയൊരു ഇൻറ്റിഗ്രേഷൻ ഉണ്ടാക്കുന്ന ആളാണ് തിരുമേൻ. അദ്ദേഹം ക്രിസ്തു വിശ്വാസിയാണോ കമ്മ്യൂണിസ്റ്റ് ആണോ കോൺഗ്രസ്സുകാരനാണോ എന്തോവാണെന്ന് ചോദിച്ചാൽ ദൈവം തമ്പുരാന് പോലും അറിയാൻ വയ്യ. കാരണം എല്ലാത്തിനെയും യോജിപ്പിക്കുന്ന ക്രിസ്തുവിനെയാണ് കൽപ്പിക്കുന്നത്. നാം പലപ്പോഴും നമ്മൾ നന്യമായതിനെ നശിപ്പിക്കാനാണ്, നമ്മിൽ നിന്ന് അന്യമായതിലുള്ള നന്മയെ കണ്ടിട്ട് ആ നന്മയെ നമ്മുടേതാക്കി തീർത്ത് ആ നന്മയ്ക്ക് പുതിയ രൂപം കൊടുക്കുന്നതിന് സാധിക്കും. അദ്ദേഹം സുഗതകുമാരൻ ടീച്ചറിന് കിട്ടിയ അവാർഡാണോ അദ്ദേഹം എഴുതിയ പുസ്തകമാണോ കൂടുതൽ തന്റെ ആശയങ്ങൾ ജനങ്ങളെ മനസ്സിലാക്കി. രണ്ട് കാര്യങ്ങളുണ്ട്, താൻ വിശ്വസിക്കുന്ന കാര്യത്തിന് പൊതുജനങ്ങളുടെ അഭിപ്രായം തനിക്ക് കേൾക്കും. രണ്ട്, ഈ വിശ്വാസം പുതിയതായി ലഭിച്ചിട്ടുള്ള ഇൻസൈറ്റ്സ് അത് ലോകത്തിന് സംഭാവനയാണ്.